പക്ഷേ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഇടയിൽ വലിയ ഗ്യാപ്പ് വരാതെ ശ്രദ്ധിക്കണം. ഓക്കെ, ഇത് നമ്മൾ മൂന്നാമത്തെ തവണയാണ് അപ്പോൾ ഈ സെഷൻ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ 2 കഴിഞ്ഞപ്പോൾ ഓൾമോസ്റ്റ് ബെറ്റർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ സെഷൻ അറ്റൻഡ് ചെയ്യാൻ കുറച്ച് താമസിച്ചിട്ടുണ്ട്, വൈകിട്ടുണ്ട്. പക്ഷേ പെയിൻ എങ്ങനെയൊക്കെ ഉണ്ട്, ഇപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ? നമ്മൾ 2 കോഴ്സ് കഴിഞ്ഞ സമയത്ത് നല്ല മാറ്റം ഉണ്ടായിരുന്നു, പെയിനൊക്കെ നല്ല മാറ്റം ഉണ്ടായപ്പോൾ കുറച്ച് നേരം വൈകിപ്പോയി. മൂന്നാമത്തെ സെക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബിസി ആയിപ്പോയി, വരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ടാമത് ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വന്ന് ക്ലിയറാക്കാൻ വേണ്ടിയിട്ടാണ്, ഫ്രീ ആകാൻ വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ സെക്ഷൻ ചെയ്യാൻ വേണ്ടി വന്നത്. ഓക്കെ, ടെൻഡൻസൊക്കെ ഓൾമോസ്റ്റ് ഹീലായി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ട് കല്ലുകൊണ്ട് എറിയരുത്. അതുപോലെ ടെന്നീസൊന്നും കളിക്കുന്ന സമയത്ത് ഓവറായിട്ട് വീശണ്ട കേട്ടോ. ലൈറ്റായിട്ടുള്ള മോഡൽ ചെയ്താൽ മതി കാര്യങ്ങളൊക്കെ. അപ്പോൾ മസിൽസിലൊക്കെ കുറച്ച് നീർക്കെട്ട് വന്നിട്ടുണ്ട്, മീൻസ് കുറച്ച് സ്റ്റിഫ്നെസ് ഉണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മീൻസ് ഫുൾ ബോഡി അലൈൻമെൻറ്റിൻ്റെ ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് സോഫ്റ്റായിട്ട് ഇതിന് ആദ്യം എന്ത് ചെയ്തിട്ടാ മസിലൊന്ന് ടൈറ്റ്നസ് ഒന്ന് റിലീസാക്കി തരാം. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫയർ കപ്പിങ് ചെയ്യാം. ഫയർ കപ്പിങ് ചെയ്തിട്ട് മൈൽഡായിട്ടൊന്ന് റെസ്റ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരാഴ്ചത്തെ റിസൾട്ട് ഒന്ന് അറിയട്ടെ. റിസൾട്ട് അറിഞ്ഞതിന് ശേഷം നമുക്ക് ഫുൾ ബോഡി ചെയ്യാം. ഓക്കെ, ഓൾമോസ്റ്റ് ഒരു 2 മാസത്തെ ഗ്യാപ്പ് വന്നിട്ടുണ്ട് നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയ്ക്ക് കേട്ടോ. പക്ഷേ അങ്ങനെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ വലിയ ഗ്യാപ്പ് വരാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ചെറുങ്ങനെ ഇതിനൊന്ന് റിലീസാക്കണം കേട്ടോ. ടൈറ്റ്നസ്സൊക്കെ ഒന്ന് റിലീസാക്കാണ്. അപ്പം ഇനി എന്താ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിലൊന്ന് മാനിപ്പുലേറ്റ് ചെയ്യും. ഇത് കഴിഞ്ഞിട്ട് മെഡിസിൻ എഴുതരാം. പ്രോപ്പറായിട്ട് മെഡിസിൻ എടുക്കുക കേട്ടോ. എന്നിട്ട് 2 വീക്സ് കഴിഞ്ഞിട്ട് ഒന്ന് വന്നിട്ട് കൺസൾട്ട് ചെയ്യുക, എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. Loose. ലൂസാണ്. ലൂസ്. പലമുടിക്കല്ലേ, ലൂസാക്കിയിട്ട്. ഓക്കെ, ലൂസ്. വാ തുറന്ന് ശ്വാസം വിട്ട്, പലം പിടിക്കണം.
ഇപ്പോൾ ഒന്ന് ഫ്രീ ആയ പോലെ തോന്നുന്നുണ്ടോ? ഉണ്ടല്ലോ അല്ലേ? ഓക്കെ.